ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ആര്യാസ് ലേണിംഗ്. അപ്പോൾ ഇന്ന് നമ്മുടെ ടൈപ്പ് റൈറ്ററിൻ്റെ 14ാമത്തെ ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ടൈപ്പ് ഗൈഡും ടൈപ്പ് ഹെഡുമാണ്. ഓക്കെ, ടൈപ്പ് ഗൈഡും ടൈപ്പ് ഹെഡും. അപ്പോൾ ടൈപ്പ് ഗൈഡിൻ്റെ മറ്റു പേരുകളാണ് സെൻറ്റർ ഗൈഡ്, കോമൺ ഗൈഡ്, സെഗ്മെൻറ്റ് ഗൈഡ്. ടൈപ്പ് ഗൈഡിൻ്റെ മറ്റു പേരുകൾ എന്തൊക്കെയാണ്? സെൻറ്റർ ഗൈഡ്, കോമൺ ഗൈഡ്, സെഗ്മെൻറ്റ് ഗൈഡ്. എവിടെയാണ് അതിൻ്റെ പൊസിഷൻ വരുന്നത്? above the segment, front of the ribbon throw. above the segment, front of the ribbon throw. സെഗ്മെൻറ്റിൻ്റെ മുകളിലായിട്ടാണ്, റിബൺ ത്രോയുടെ ഫ്രണ്ടിലായിട്ടാണ് വരുന്നത്. ഓക്കെ, എന്താണ് ഇതിൻ്റെ യൂസ്? എന്താണ്? ഒരു പ്രാവശ്യം ഒരു ടൈപ്പ് ബാർ മാത്രം റിബൺ ത്രോയിൽ വന്ന് പതിക്കാൻ സഹായിക്കുന്നു. അപ്പോൾ ടൈപ്പ് ഹെഡ് എന്താണ് സഹായിക്കുന്നത്? ഒരു പ്രാവശ്യം ഒരു ടൈപ്പ് ബാർ മാത്രം റിബൺ ത്രോയിൽ വന്ന് പതിക്കാൻ സഹായിക്കുന്നു. ടൈപ്പ് ഗൈഡ് ഓരോ ടൈപ്പ് ബാറിനെയും ടൈപ്പിംഗ് പോയിന്റിലേക്ക് ഗൈഡ് ചെയ്യുന്നു. അതിനാൽ ടൈപ്പ് ഗൈഡ് എന്ന് വിളിക്കുന്നു. എന്താണ്? ടൈപ്പ് ഗൈഡ് ഓരോ ടൈപ്പ് ബാറിനെയും ടൈപ്പിംഗ് പോയിന്റിലേക്ക് ഗൈഡ് ചെയ്യുന്നു. അതിനാൽ ടൈപ്പ് ഗൈഡ് എന്ന് വിളിക്കുന്നു. അപ്പോൾ ഒന്നുകൂടി നോക്കാം. ടൈപ്പ് ഗൈഡിൻ്റെ പേരുകൾ എന്തൊക്കെയാണ്? സെൻറ്റർ ഗൈഡ്, കോമൺ ഗൈഡ്, സെഗ്മെൻറ്റ് ഗൈഡ്. പൊസിഷൻ വരുന്നത് എബവ് ദി സെഗ്മെൻറ്റ്, ഫ്രണ്ട് ഓഫ് ദി റിബൺ ത്രോ. യൂസ് എന്താണ്? ഒരു പ്രാവശ്യം ഒരു ടൈപ്പ് ബാർ മാത്രം റിബൺ ത്രോയിൽ വന്ന് പതിക്കാൻ സഹായിക്കുന്നു. ടൈപ്പ് ഗൈഡ് ഓരോ ടൈപ്പ് ബാറിനെയും ടൈപ്പിംഗ് പോയിന്റിലേക്ക് ഗൈഡ് ചെയ്യുന്നു. അതിനാൽ ടൈപ്പ് ഗൈഡ് എന്ന് വിളിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഷേപ്പ് എന്ന് പറഞ്ഞാൽ വി ഷേപ്പാണ്. ഓക്കെ, വി ആകൃതിയിലാണ്. ടൈപ്പ് ഗൈഡ് ക്ലീൻ ചെയ്യാൻ ചാമോയ്സ് ലെതർ ഉപയോഗിക്കുന്നു. ടൈപ്പ് ഗൈഡ് ക്ലീൻ ചെയ്യാൻ ചാമോയ്സ് ലെതർ ഉപയോഗിക്കുന്നു. ഓക്കെ, അപ്പോൾ ടൈപ്പ് ഗൈഡ്, സെൻറ്റർ ഗൈഡ്, കോമൺ ഗൈഡ്, സെഗ്മെൻറ്റ് ഗൈഡ്. പൊസിഷൻ എബവ് ദി സെഗ്മെൻറ്റ്, ഫ്രണ്ട് ഓഫ് ദി റിബൺ ത്രോ. യൂസ് എന്താ? ഒരു പ്രാവശ്യം ഒരു ടൈപ്പ് ബാർ മാത്രം റിബൺ ത്രോയിൽ വന്ന് പതിക്കാൻ സഹായിക്കുന്നു. ടൈപ്പ് ഗൈഡ് ഓരോ ടൈപ്പ് ബാറിനെയും ടൈപ്പിംഗ് പോയിന്റിലേക്ക് ഗൈഡ് ചെയ്യുന്നു. അതിനാൽ ടൈപ്പ് ഗൈഡ് എന്ന് വിളിക്കുന്നു. അതിൻ്റെ ഷേപ്പ് വി ആകൃതിയാണ്. ടൈപ്പ് ഗൈഡ് ക്ലീൻ ചെയ്യാൻ ചാമോയ്സ് ലെതർ ഉപയോഗിക്കുന്നു. ഓക്കെ, ഇനി ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ഒന്ന് രണ്ട് ചോദ്യം ഞാൻ പറയാം. ടൈപ്പ് ഗൈഡ് സെഗ്മെൻറ്റിൻ്റെ ഡാഷ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. എവിടെയാണ്? മുകളിലാണ്. ഓക്കെ, ടൈപ്പ് ഗൈഡ് ഈസ് ഫിക്സഡ് അറ്റ് ദി ഡാഷ് ഓഫ് ദി സെഗ്മെൻറ്റ്. രണ്ടും ഒന്ന് തന്നെയാണ്. ക്വസ്റ്റ്യൻ ഒന്ന് ഇംഗ്ലീഷിലും ഒന്ന് മലയാളത്തിലും കൊടുത്തിരിക്കുന്നേ ഉള്ളൂ. ഓക്കെ, ടോപ്പ് സെൻറ്റർ ആണ്. ഓക്കെ, ടൈപ്പ് ഗൈഡ് ഈസ് ഫിക്സഡ് അറ്റ് ദി ടോപ്പ് സെൻറ്റർ ഓഫ് ദി സെഗ്മെൻറ്റ്. ഓക്കെ, നെക്സ്റ്റ് ടൈപ്പ് ഹെഡാണ്. ഓക്കെ, ടൈപ്പ് ഹെഡിനെ നമുക്ക് എന്തെന്നും പറയാം? ടൈപ്പ് ഫേസ് എന്നും പറയാം. ഓക്കെ, ഓരോ ടൈപ്പ് ഫേസിലും ലെറ്ററുകൾ ലെഡ് കൊണ്ട് സോൾഡ് ചെയ്തിരിക്കും. ഓക്കെ, ഓരോ ടൈപ്പ് ഫേസിലും ലെറ്ററുകൾ ലെഡ് കൊണ്ട് സോൾഡ് ചെയ്തിരിക്കും. അപ്പോൾ ടൈപ്പ് ഹെഡിൻ്റെ മറ്റൊരു പേരാണ് ടൈപ്പ് ഫേസ്. ഓരോ ടൈപ്പ് ഫേസിലും ലെറ്ററുകൾ ലെഡ് കൊണ്ട് സോൾഡ് ചെയ്തിരിക്കും. ഓക്കെ, സാധാരണ ഉപയോഗിക്കുന്ന ടൈപ്പ് ഹെഡുകളാണ് എലൈറ്റ്, പൈക്ക, റോമൻ, ഇതൊക്കെയാണ്. ഓക്കെ, അപ്പോൾ സാധാരണ ഉപയോഗിക്കുന്നതാണ് എലൈറ്റ്, പൈക്ക, റോമൻ. ഇതിൽ എലൈറ്റിൽ 1 ഇഞ്ചിൽ 12 അക്ഷരങ്ങൾ ഉണ്ടാവും. ഓക്കെ, എലൈറ്റിൽ 1 ഇഞ്ചിൽ 12 അക്ഷരം. പൈക്കായിലാണെങ്കിൽ 1 ഇഞ്ചിൽ 10 അക്ഷരമാണ്. ഓക്കെ, അപ്പോൾ പൈക്ക 10 എന്ന് ഓർത്താൽ മതി. ഓക്കെ, അപ്പോൾ എലൈറ്റിൽ 1 ഇഞ്ചിൽ 12 അക്ഷരം, പൈക്ക അല്ലെങ്കിൽ പിക്ക നമുക്കങ്ങനെ പറയാം. ഓക്കെ, 1 ഇഞ്ചിൽ 10 അക്ഷരം. റോമനിലാണെങ്കിലോ 1 ഇഞ്ചിൽ 8 അക്ഷരം. അപ്പോൾ ഇത് 3 സാധാരണ ഉപയോഗിക്കുന്നതാണ്. ഇനി മറ്റ് ടൈപ്പ് ഹെഡുകളും കൂടിയുണ്ട്. അതാണ് ഗോതിക്, സ്ക്രിപ്റ്റ്, ഇറ്റാലിക്സ്, പിൻ പോയിൻ്റ്. ഇതൊക്കെ ഗോതിക്, സ്ക്രിപ്റ്റ്, ഇറ്റാലിക്സ്, പിൻ പോയിൻ്റ്. ഓക്കെ, അപ്പോൾ ടൈപ്പ് ഹെഡ് അല്ലെങ്കിൽ ടൈപ്പ് ഫേസ്. ഓരോ ടൈപ്പ് ഫേസിലും ലെറ്ററുകൾ ലെഡ് കൊണ്ട് സോൾഡ് ചെയ്തിരിക്കും. സാധാരണ ഉപയോഗിക്കുന്ന ടൈപ്പ് ഹെഡുകൾ ഏതൊക്കെയാണ്? എലൈറ്റ്, പൈക്ക, റോമൻ. എലൈറ്റിലാണെങ്കിൽ 12 അക്ഷരം, പൈക്കയിലാണെങ്കിൽ 10 അക്ഷരം, റോമനിലാണെങ്കിൽ 8 അക്ഷരം 1 ഇഞ്ചിൽ ഉണ്ടാകും. മറ്റ് ടൈപ്പ് ഹെഡുകളാണ് ഗോതിക്, സ്ക്രിപ്റ്റ്, ഇറ്റാലിക്സ്, പിൻ പോയിൻ്റ്. ഓക്കെ, അപ്പോൾ നമ്മൾ 2 എണ്ണമാണ് പറഞ്ഞത്, ടൈപ്പ് ഗൈഡും ടൈപ്പ് ഹെഡും. അപ്പോൾ ഒന്നുകൂടി പറയാം. ടൈപ്പ് ഗൈഡ് എന്താണ്? സെൻറ്റർ ഗൈഡ്, കോമൺ ഗൈഡ്, സെഗ്മെൻറ്റ് ഗൈഡ്. ഇതൊക്കെയാണ് അതിൻ്റെ മറ്റു പേരുകൾ. സെൻറ്റർ ഗൈഡ്, കോമൺ ഗൈഡ്, സെഗ്മെൻറ്റ് ഗൈഡ്. പൊസിഷൻ വന്നിട്ട് എബവ് ദി സെഗ്മെൻറ്റ്, ഫ്രണ്ട് ഓഫ് ദി റിബൺ ത്രോയാണ് ടൈപ്പ് ഗൈഡ്. ഒരു പ്രാവശ്യം ഒരു ടൈപ്പ് ബാർ മാത്രം റിബൺ ത്രോയിൽ വന്ന് പതിക്കാൻ സഹായിക്കുന്നു.
ടൈപ്പ് ഗൈഡ് ഓരോ ടൈപ്പ് ബാറിനെയും ടൈപ്പിംഗ് പോയിന്റിലേക്ക് ഗൈഡ് ചെയ്യുന്നു. അതിനാൽ ടൈപ്പ് ഗൈഡ് എന്ന് വിളിക്കുന്നു. എന്താണ് ആകൃതി? വി ആകൃതി. നമ്മൾ ഇംഗ്ലീഷ് ലെറ്റർ വി ആകൃതിയാണ്. ടൈപ്പ് ഗൈഡിനെ ക്ലീൻ ചെയ്യാൻ എന്തുപയോഗിക്കുന്നു? ചാമോയ്സ് ലെതർ ഉപയോഗിക്കുന്നു. ടൈപ്പ് ഹെഡ്. ടൈപ്പ് ഹെഡിൻ്റെ മറ്റൊരു പേരെന്താണ്? ടൈപ്പ് ഫേസ്. ഓരോ ടൈപ്പ് ഫേസിലും ലെറ്ററുകൾ ലെഡ് കൊണ്ട് സോൾഡ് ചെയ്ത് വെച്ചിരിക്കും. ഓക്കെ. സാധാരണ ഉപയോഗിക്കുന്ന ടൈപ്പ് ഹെഡുകൾ ഏതൊക്കെയാണ്? എലൈറ്റ്, പൈക്ക, റോമൻ. എലൈറ്റ്, പൈക്ക, റോമൻ. എലൈറ്റിൽ എന്താണ്? എലൈറ്റിൽ 1 ഇഞ്ചിൽ 12 അക്ഷരമാണ്. പൈക്കയിൽ 1 ഇഞ്ചിൽ 10 അക്ഷരമാണ്. റോമനിൽ എത്രയാണ്? 8 അക്ഷരമാണ്. ഓക്കെ. എലൈറ്റ്, പൈക്ക, റോമൻ. ഇനി മറ്റ് ടൈപ്പ് ഹെഡുകളാണ് ഗോതിക്, സ്ക്രിപ്റ്റ്, ഇറ്റാലിക്സ്, പിൻ പോയിൻ്റ്. ഓക്കെ. ഇനി ഒരു കാര്യം ഞാൻ നോട്ട് ചെയ്യാൻ വിട്ടുപോയി. നമ്മുടെ ടൈപ്പ് ഫേസ് ഫിൽഡ് വിത്ത് ഡസ്റ്റ് ആൻഡ് റിബണിങ് ഈസ് നോൺ ആസ് ക്ലോഗിങ്. ഓക്കെ. ക്ലോഗിങ് എന്ന് വെച്ചാൽ എന്താണ്? ടൈപ്പ് ഫേസിൽ എന്താണ് ഡസ്റ്റും, അതായത് പൊടിയും, പിന്നെ നമ്മുടെ റിബണിലുണ്ടാകുന്ന ഇങ്കിൻ്റെ പൊടിയും ഇങ്കും എല്ലാം കൂടി പറ്റി പിടിച്ചിട്ട് എന്തുണ്ടാവും? പറ്റി പിടിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ക്ലോഗിങ് എന്ന് പറയുന്നത്. ഓക്കെ. ടൈപ്പ് ഫേസ് ഫിൽഡ് വിത്ത് ഡസ്റ്റ് ആൻഡ് റിബണിങ് ഈസ് നോൺ ആസ് ക്ലോഗിങ്. ഓക്കെ. അപ്പോൾ അതിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നു പറഞ്ഞത്? ക്ലീൻ ചെയ്യണം. ടൈപ്പ് ഹെഡ് നമ്മൾ എന്ത് ചെയ്യണം? ക്ലീൻ ചെയ്യണം. ടൈപ്പ് ഹെഡ് ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് പെട്രോൾ ഓർ സ്പിരിറ്റ് ആണ്. ഓക്കെ. അതിനുവേണ്ടി യൂസ് ചെയ്യുന്ന ബ്രഷാണ് ഹാർഡ് ബ്രഷ്. ഓക്കെ. ടൈപ്പ് ക്ലീനിങ് ബ്രഷ് അല്ലെങ്കിൽ ഹാർഡ് ബ്രഷ്. ടൈപ്പ് ഹെഡ് ഓർ ഫേസസ് ആർ ക്ലീൻഡ് വിത്ത് പെട്രോൾ ഓർ സ്പിരിറ്റ്. ഓക്കെ. ആൻഡ് ടൈപ്പ് ക്ലീനിങ് ബ്രഷ് ഓർ ഹാർഡ് ബ്രഷ്. ടൈപ്പ് ഫേസ് ഫിൽഡ് വിത്ത് ഡസ്റ്റ് ആൻഡ് റിബണിങ് ഈസ് നോൺ ആസ് ക്ലോഗിങ്. ഓക്കെ. അപ്പോൾ ഞാൻ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന 2 ചോദ്യം പറയാം. വൺ ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് യൂസ്ഡ് ആസ് ടൈപ്പ് ഫേസ്. ഓക്കെ. വൺ ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് യൂസ്ഡ് ആസ് ടൈപ്പ് ഫേസ്. ടൈപ്പ് ഫേസ് ആയിട്ട് ഉപയോഗിക്കാത്തത് ഏതൊക്കെയാണെന്നാണ്. ഓക്കെ. അപ്പോൾ ഓപ്ഷനിൽ വരുന്നത് റോമൻ, ഡിലൈറ്റ്, ഗോതിക്, സ്ക്രിപ്റ്റ്. അപ്പോൾ ഏതാണ് ആൻസർ? റോമൻ, ഗോതിക്, സ്ക്രിപ്റ്റ്, ഡിലൈറ്റ്. അപ്പോൾ ഏതാണ്? അത് ഡിലൈറ്റ് ആണ്. ഓക്കെ. അപ്പോൾ നമ്മൾ പറഞ്ഞു റോമൻ, ഗോതിക്, സ്ക്രിപ്റ്റ് ഇതൊക്കെ എന്താണ്? ടൈപ്പ് ഹെഡ് ആണെന്ന് പറഞ്ഞു. ഓക്കെ. നെക്സ്റ്റ്, ടൈപ്പ് ക്ലീനിങ് ബ്രഷ് ഈസ് ആൾസോ നോൺ ആസ് ഹാർഡ് ബ്രഷ്. ടൈപ്പ് ക്ലീനിങ് ബ്രഷ് ഈസ് ആൾസോ നോൺ ആസ് ഹാർഡ് ബ്രഷ് ആണ്. ടൈപ്പ് ഫേസസ് ഫിൽഡ് വിത്ത് ഡസ്റ്റ് ആൻഡ് റിബണിങ് ഈസ് നോൺ ആസ് ഡാഷ്. അതെന്താണ്? ക്ലോഗിങ്. മോസ്റ്റ് ഓഫ് ദ മെറ്റൽ ലെറ്റേഴ്സ് ആർ മെയ്ഡ് വിത്ത് ഡാഷ്. ഏതാണ്? നമ്മൾ പറഞ്ഞു അല്ലേ, ലെഡാണ്. അടുത്ത് വിച്ച് ഈസ് ഓഡ് വൺ? പൈക്ക, എലൈറ്റ്, റോമൻ, ഡീലക്സ്. ഇതിലേതാണ് ഓഡ് വണ്ണ്? പൈക്ക, എലൈറ്റ്, റോമൻ, ഡീലക്സ്. ഇതിൽ ഓഡ് വൺ ഏതാണ്? ഡീലക്സ് ആണ്. ഓക്കെ. നമ്മൾ പറഞ്ഞു ഏതൊക്കെയാണ് സാധാരണ ഉപയോഗിക്കുന്ന ടൈപ്പ് ഹെഡ് ഏതൊക്കെയാണ്? പൈക്ക, എലൈറ്റ്, റോമൻ. ഓക്കെ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഓക്കെ. താങ്ക് യു.